ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചാൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അര കിലോ കൂന്തലാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിരിക്കുന്ന കൂന്തലാണ്. ഇത് നമുക്കൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കൂന്തലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തൊന്ന് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. വെള്ളം ഊറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ വെള്ളത്തിൽ കിടന്ന് തന്നെ ഈ കൂന്തൽ വെന്ത് വരണം. ഇനി നമുക്ക് അതിലേക്ക് 2 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ സവാള നമ്മൾ ഫ്രൈ ആക്കിയൊന്നും കൊടുക്കുന്നില്ല, അത് ആ കൂന്തലിൽ തന്നെ കിടന്ന് വെന്ത് വന്നാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഈ കൂന്തലിൽ നിന്ന് ഊറി വന്ന വെള്ളമെല്ലാം വറ്റുന്നതായിരിക്കും. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂന്തലും ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്പൈസി ആക്കി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ 1 ടീസ്പൂണ് റെഡ് ചില്ലി സോസാണ് ചേർക്കുന്നത്. സോസൊന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 ടീസ്പൂണ് ഡാർക്ക് സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സോയ സോസിലൊക്കെ ധാരാളം ഉപ്പൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല. ആദ്യം നമ്മൾ ആഡ് ചെയ്ത 1 ടീസ്പൂൺ ഉപ്പ് തന്നെ ധാരാളമായിരിക്കും. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി തിക്കായിട്ട് വരുമ്പോൾ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു 2 മിനിറ്റ് കൂടെ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടി നമ്മുടെ ഈ കൂന്തൽ റോസ്റ്റ് സെർവ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഈ അസാധ്യ ടേസ്റ്റിലുള്ള കൂന്തൽ റോസ്റ്റ് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വെറുതെ പറഞ്ഞല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നിങ്ങൾ എല്ലാവരും നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.